Hare Krishna, Hare Krishna, Hare Krishna. Hare Krishna Mataji. Hare Krishna, Mataji, Hare Krishna. Mataji, Hare Krishna. Hare Krishna, Mataji. Hare Krishna. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna, Mataji. Hare Krishna. Hare Om Krishna Namo Mataji. Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshuruन्मीलितं येन तस्मै श्रीगुरवे नमः. नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण. निगम कल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्टिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും Hare പ്രണാമം. Krishna, Mataji. Pranam. Pranam Mataji, Hare Krishna. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ഹരേ കൃഷ്ണ ഒന്നാമത്തെ സ്കന്ധം 11-ാമത്തെ അധ്യായം ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം എന്നുള്ള അധ്യായത്തില് 24 ശ്ലോകം വരെ നമ്മൾ ഇന്നലെ എടുത്തു അല്ലെ? അതെ. അതെ. ഇന്നലെ നമ്മൾ എന്തൊക്കെ കണ്ടത്? ഭഗവാനെ ഓരോരുത്തരും എന്താ പറയാ സ്വീകരിച്ചതായിട്ട് പറഞ്ഞു അല്ലെ? മിത്രങ്ങളെയും പ്രജകളെയും ബന്ധുക്കളൊക്കെ പൗരന്മാരെയൊക്കെ ഭഗവാൻ എല്ലാവരും സമീപിച്ച് സ്വാഗതം ചെയ്ത് ഒരു ബഹുമാനത്തോടെ സ്വീകരിച്ചവരെയൊക്കെ. അപ്പൊ ഭഗവാനെ സ്വീകരിച്ചവരൊക്കെ ഭഗവാൻ തിരിച്ചും അവരൊക്കെ ആദരവ് പ്രകടിപ്പിച്ചു. ഓരോരുത്തരുടെയും പ്രത്യേകം എടുത്ത് പറയേണ്ട യഥാവിധിയില് യഥോചിതത്തില് എങ്ങനെയാണോ ഓരോരുത്തരോടും കാണിക്കേണ്ടത് ആ രീതിയിലാണ് ഭഗവാൻ ഓരോരുത്തരോടും ആദരവ് പ്രകടിപ്പിച്ചെന്ന് നമ്മൾ കണ്ടു. ഭഗവാൻ ശിരസ് നമിച്ച് വണങ്ങി ആശംസകൾ അവർക്ക് കൈമാറി അവരെ സ്വീകരിച്ചു. പിന്നെ സ്വയം ഭഗവാൻ ബന്ധുക്കളെയും വൃദ്ധന്മാരെയും ആകുമ്പോഴുടെ നഗരത്തില് ഭഗവാൻ പ്രവേശിച്ചു. നഗരത്തിലേക്ക് ഭഗവാന്റെ ലീലകളും മഹാത്മാക്കളും ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ ലീലകളൊക്കെ ഭഗവാന്റെ മഹാത്മ്യങ്ങളൊക്കെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കണം. അവിടുത്തെ അത്രയും വരെ നമ്മൾ എത്തിയിട്ടായിരുന്നു അല്ലേ? ഭഗവാനെ കാണാൻ ഭഗവാന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവില് കയറി നിന്നിട്ട് ഭഗവാനെ ദർശനം കാണിച്ച് അവർക്ക് കിട്ടാനായിട്ട് അവര് നോക്കി നിന്നു. ക്ഷേത്രങ്ങളിലെ ഓരോ വിഗ്രഹവും ഭഗവാൻ തന്നെയാണ്. ജന്മാഷ്ടമിയും
എന്തൊരു ജുളനോത്സവം എന്നല്ല അതിനെ പറയാ, ജുളൻ യാത്ര അല്ലെ. ജുളൻ യാത്ര ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ അത്രയും പ്രധാനപ്പെട്ട രീതിയിൽ ഭഗവാനെ കാണാനായിട്ട് ഉള്ള ആ ഒരു കയറി നിന്ന് നോക്കുന്നത് ഒരു മഹോത്സവമായിട്ടാണ് എല്ലാവരും ഭഗവാനെ കാണാനായിട്ട് ഒത്തുകൂടിയത് പറയുന്നത് അല്ലെ. അത്രയും വിശേഷപ്പെട്ടതായിട്ടാണ് അവിടെ പറയുന്നത്. ഭഗവാനെ കാണാനായിട്ട് സ്ത്രീജനങ്ങളൊക്കെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നത് ഉത്സവമാക്കി മാറ്റി എന്നാ പറഞ്ഞത് അല്ലെ. നമ്മളിതൊക്കെ ഭംഗി 25-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിത്യം നിരീക്ഷമാണാനാം യതപി ദ്വാരകൗകസാം നാവിതൃപ്യന്തി ഹി ദൃശ്യാശ്രിയാധാമാങ്ക അച്യുതം ദൃശ്യാശ്രിയോധാമാങ്കമച്യുതം നിത്യം നിരീക്ഷമാണാനാം യതപി ദ്വാരകൗകസാം നാവിതൃപ്യന്തി ഹി ദൃശ്യോ ശ്രിയാധാമാങ്ക അച്യുതം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ നിരീക്ഷമാണാനാം യതഭാരകൗകസാം വിതൃപ്യന്തി ഹി ദൃശയോധാമാങ്കമച്യുതം. ഹരേ കൃഷ്ണ. നിത്യം പതിവായി, സദാ, നിത്യം പതിവായി അല്ലെങ്കിൽ സദാ നിരീക്ഷമാണാനാം അദ്ദേഹത്തെ വീക്ഷിക്കുന്നവരുടെ യത് എങ്കിലും അപി എന്നിട്ടും ദ്വാരകാ നിവാസികൾ ന ഒരിക്കലുമില്ല വിതൃപ്യന്തി സംതൃപ്തരായി ഹി അതേവണ്ണം ദൃഷ്ടി ശ്രിയ സൗന്ദര്യങ്ങൾ ധാമാങ്കം ശാരീരിക സംഭരണി അച്യുതം വീഴ്ച സംഭവിക്കാത്ത. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവ സൗന്ദര്യങ്ങളുടെയും കലവറയായ അപ്രമാദഗതിയായ ഭഗവാനെ സദാ ദർശിച്ച് ശീലിച്ചവരാണ് ദ്വാരകാ നിവാസികളെങ്കിലും ഒരിക്കലും അവർക്ക് മതിയായിരുന്നില്ല. അപ്പൊ സർവ സൗന്ദര്യങ്ങളുടെയും കലവറയായിട്ടുള്ള അപ്രമാദഗതിയായ ഭഗവാനെ സദാ ദർശിച്ച് ശീലിച്ചവരാണ് ദ്വാരകാ നിവാസികളെങ്കിലും അവർക്ക് ഒരിക്കലും എന്തുണ്ടായിരുന്നില്ല, മതിയായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഭഗവാൻ നമുക്കറിയാം സർവ സൗന്ദര്യങ്ങളുടെ കലവറയാണ് അല്ലെ. ഭഗവാനെ നമ്മൾ എന്താ പറയാ, ഭക്തിരസാമൃതത്തിൽ പറയുന്നത് മദന മോഹൻ അല്ലെ. മദന മോഹനൻ എന്നല്ല പറയുന്ന ഭഗവാന്. അപ്പോ ആ ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത്രയും സൗന്ദര്യം ഉള്ളതാണ് ഭഗവാന്. അപ്പൊ ആ ഭഗവാനെ സദാ ദർശിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ആര്, ദ്വാരകാ നിവാസികൾ. പക്ഷെ എന്നിട്ടും അവർക്ക് ഒരിക്കലും മതിയായിരുന്നില്ല എന്നാണ് പറയുന്നത്. ദ്വാരകാപുരിയിലെ സ്ത്രീജനങ്ങൾ കൊട്ടാര മട്ടുപ്പാവുകളിൽ നിലകൊണ്ടപ്പോൾ മുമ്പ് പലതവണ തങ്ങൾ അച്യുതനായ ഭഗവാന്റെ സുന്ദര രൂപത്തെ ദർശിച്ചുവെന്ന് അവർ ചിന്തിച്ചതേയില്ല. ഭഗവത് ദർശനത്തിനുള്ള അവരുടെ അഭിലാഷത്തിന് പരിപൂർണ തൃപ്തിയായിട്ടില്ല എന്നത് വ്യഞ്ചിപ്പിക്കുന്നു. പരിപൂർണ തൃപ്തിയുടെ നിയമമനുസരിച്ച് ഭൗതികമായതെന്തും അനേകം തവണ ദർശിക്കുന്നതായാൽ അവസാനം അനാകർഷകമായി തീരും. പരിപൂർണ തൃപ്തിയുടെ നിയമം ഭൗതികമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, എന്നാൽ ആത്മീയ തലത്തിൽ അതിന് യാതൊരു സ്ഥാനവുമില്ല. ഇവിടെ ദ്വാരകാപുരിയിലെ സ്ത്രീജനങ്ങള് കൊട്ടാര മട്ടുപ്പാവുകളിൽ നിലതുകൊണ്ട് മുമ്പ് പലതവണ തങ്ങൾ അച്യുതനായ ഭഗവാനെ സുന്ദര രൂപത്തെ ദർശിച്ചു എന്ന് അവർ ചിന്തിച്ചതേയില്ല. അപ്പൊ ഭഗവത് ദർശനത്തിനുള്ള അവരുടെ അഭിലാഷത്തിന് പരിപൂർണ തൃപ്തിയായിട്ടില്ല എന്നത് വ്യഞ്ചിപ്പിക്കുന്നു. അപ്പൊ ഇവര് ആദ്യമായിട്ടല്ല ഭഗവാനെ കാണുന്നത്, ദ്വാരകാ നിവാസികൾ അല്ലെ. ഭഗവാൻ ദ്വാരകയിലായിരുന്നു, ഭഗവാൻ ഹസ്തിനപുരത്തേക്ക് പോയിട്ട് ഇപ്പൊ തിരിച്ചു വരാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ടല്ല ഈ ദ്വാരകാ നിവാസികൾ ആരും ഭഗവാനെ കാണുന്നത്. പക്ഷെ എന്നിട്ടും അവർക്ക് എങ്ങനെയാണ് തോന്നുന്നത്, മുമ്പ് പലതവണ ഭഗവാനെ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത അവർക്ക് ഒരിക്കലും ഉണ്ടാകുന്നില്ല. അവര് പുതിയൊരു വ്യക്തിയെ കാണാൻ നിൽക്കുന്നത് പോലെ അത്രയും ആഹ്ലാദത്തോടെ സന്തോഷത്തോടെയാണ് അവർ ഭഗവാനെ കാണാനായിട്ട് നിൽക്കുന്നത്. അതിന്ന് മനസ്സിലാക്കുന്നത് അവർക്ക് എന്താണ്, ഭഗവാനെ എത്ര കണ്ടാലും അവർക്ക് അതിൽ എന്ത് വന്നിട്ടില്ല, പരിപൂർണ തൃപ്തി ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള നിയമം അനുസരിച്ച് നമുക്കറിയാം, എന്തൊരു കാര്യം നമ്മൾ കുറെ ഉപയോഗിക്കുക, കുറെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിൽ എന്ത് വരും, അതിനോട് നമുക്കൊരു മടുപ്പ് വരും, അല്ലെങ്കിൽ നമുക്കൊരു ആകർഷകത്വം കുറയും അതിന്. പക്ഷെ അതാണ് എന്തിന്റെ നിയമം പറയുന്നത്, ഭൗതികമായിട്ട് ഈ പരിപൂർണ തൃപ്തിയുടെ നിയമം പറയുന്നത്. അങ്ങനെയാണ്
പരിപൂർണ തൃപ്തിയുടെ നിയമം ഭൗതികമായിട്ട് പ്രവർത്തിക്കുന്നത്. ഭൗതികമായിട്ടുള്ള ഏതൊരു വസ്തുവും നമുക്കറിയാം, ഏതൊരു വ്യക്തിയായാലും വസ്തു ആയാലും എന്തായാലും നമുക്ക് കുറെ നേരം, നമുക്ക് ഇപ്പൊ എത്ര ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിലും നമ്മൾ കുറെ നേരം സംസാരിച്ചിരിക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും, പിന്നെ നമുക്ക് സംസാരിക്കാൻ ഇല്ലാത്ത പോലെ. എന്തൊരു വസ്തു കാണാനായാലും നമ്മൾ കുറെ അത് കണ്ട് അല്ലെങ്കിൽ കുറെ നേരം അത് ഉപയോഗിച്ച് വരുമ്പോൾ നമുക്ക് പിന്നെ ഒരു മടുപ്പ് ഫീൽ ചെയ്യും നമുക്ക്, അല്ലെ? അപ്പൊ അത് ഭൗതികമായിട്ടുള്ളൊരു നിയമമാണ്, ഭൗതിക തൃപ്തിയുടെ നിയമം അങ്ങനെയാണത്. പക്ഷെ ആത്മീയ തലത്തിൽ എങ്ങനെയല്ല, അതിന് യാതൊരു സ്ഥാനവും ഇല്ല എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ ആരാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പൊ ഭഗവാനെ കാണും തോറും വീണ്ടും വീണ്ടും കാണണം എന്നാണ് ഇവിടെ ആർക്കും മനസ്സിലാകുന്നത്, സ്ത്രീജനങ്ങൾക്ക്, അതായത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ അച്യുത എന്ന പദം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. എന്തെന്നാൽ ഭഗവാൻ കൃപാപുരസരം ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു എങ്കിലും അദ്ദേഹം അപ്രമാദഗതി അഥവാ വീഴ്ച സംഭവിക്കാത്തവനാകുന്നു. ഇവിടെ ഭഗവാൻ എങ്ങനെയാണ്? അച്യുതൻ എന്നാണ് ഭഗവാനെ പറയുന്നത്, അല്ലെ? ഭഗവാൻ അച്യുതൻ എന്ന് പറയുമ്പോ എന്താണ്? വീഴ്ച അല്ലെങ്കിൽ ചുതി സംഭവിക്കാത്തവൻ എന്നാണ് അർത്ഥം. അപ്പൊ ഭഗവാൻ കൃപാപുരസരം ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ടെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? വീഴ്ച സംഭവിക്കാത്തവനാണ്. ജീവസത്തകൾ വീഴ്ച സംഭവിക്കുന്നവരാണ്. കാരണം ഭൗതിക ലോകവുമായി സമ്പർക്കത്തിലാകുമ്പോൾ അവർക്ക് അവരുടെ ആത്മീയ വ്യക്തിത്വത്തിന്റെ അഭാവം ഉണ്ടാകുന്നു. അപ്രകാരം ഭൗതികമായി ആർജിച്ച ശരീരം പ്രകൃതി നിയമത്തിന് വിധേയമായി ജനനം, മരണം, രൂപപരിണാമം, അവസ്ഥിതി, അപകർഷം, ഉന്മൂലനം എന്നിവയ്ക്ക് വിഷയമാകുന്നു. ഭഗവാന്റെ ശരീരം അതുപോലെയല്ല. അദ്ദേഹം എപ്രകാരമാണോ അതേവണ്ണം അദ്ദേഹം അവതരിക്കുന്നു. മാത്രമല്ല ഭൗതിക ഗുണങ്ങളുടെ നിയമത്തിന് അദ്ദേഹം ഒരിക്കലും വിധേയനുമല്ല. എല്ലാറ്റിന്റെയും സ്രോതസ്സും നമ്മുടെ അനുഭവത്തിന് അതീതമായ സർവ്വ സൗന്ദര്യങ്ങളുടെയും സംഭരണിയാണ് അദ്ദേഹത്തിന്റെ രൂപം. ഇവിടെ എന്താ പറയണത്? ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അപ്രമാദഗതി, അതായത് ഒരിക്കലും വീഴ്ച സംഭവിക്കാത്തവനാണ് ഭഗവാൻ, അച്യുതനാണ് ഭഗവാൻ. പക്ഷെ ജീവാത്മാക്കൾ എങ്ങനെയാണ്? വീഴ്ച സംഭവിക്കുന്നവരാണ്. ഭൗതിക ലോകവുമായിട്ട് സമ്പർക്കത്തിലാകുമ്പോൾ ജീവാത്മാവിന് തന്റെ വ്യക്തിത്വത്തിന്റെ നഷ്ടം സംഭവിക്കും, അതിന് അഭാവം ഉണ്ടാകും. അതുകൊണ്ടാണ് എന്ത്? ഭഗവാനെ മറന്നു പോകുന്നത്. അപ്രകാരം ഭൗതികമായ ആർജിച്ച ശരീരം പ്രകൃതി നിയമത്തിന് വിധേയമായിട്ട്, പിന്നെ ഭൗതിക പ്രകൃതിയുടെ നിയമത്തിന് അടിസ്ഥാനമായിട്ട് ജനനം, വളർച്ച, രൂപപരിണാമം, അവസ്ഥ, അപകർഷം, ഉന്മൂലനം എന്നീ വിഷയം ഉണ്ടാകുന്നു. അപ്പോൾ അതിനുശേഷം ഈ ശരീരത്തിന് പലതരത്തിൽ, ഭൗതികമായി ആർജിച്ച ശരീരത്തിന് പലതരത്തിലുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. ഭഗവാന്റെ ശരീരം അങ്ങനെയല്ല. അദ്ദേഹം എപ്രകാരമാണോ അതേ വണ്ണം തന്നെ അവതരിക്കുന്നു. പക്ഷെ ഭഗവാന്റെ ശരീരം അതേ തരത്തിലുള്ളതല്ല, അത് അതീന്ദ്രിയമാണ്. അതിന് ഈ പറഞ്ഞ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നില്ല. ഭൗതിക ഗുണങ്ങളുടെ നിയമത്തിന് അദ്ദേഹം ഒരിക്കലും വിധേയനുമല്ല. അപ്പൊ മാത്രമല്ല എല്ലാ ഗുണങ്ങൾക്കും, 3 ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. എല്ലാറ്റിന്റെയും സ്രോതസ് നമ്മുടെ അനുഭവത്തിന് അതീതമായ സർവ്വ സൗന്ദര്യങ്ങളുടെയും സംഭരണിയുമാണ് അദ്ദേഹത്തിന്റെ രൂപം. അപ്പൊ എല്ലാത്തിന്റെയും സ്രോതസ്സാണ് ഭഗവാൻ. പിന്നെ നമ്മുടെ അനുഭവത്തിന്റെ അതീതമായ സർവ്വ സൗന്ദര്യങ്ങളുടെയും സംഭരണിയാണ് അദ്ദേഹത്തിന്റെ രൂപം. ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് സൗന്ദര്യങ്ങളുടെ ഒരു സംഭരണിയാണെന്ന് നമുക്ക് പറയാം. ആയതിനാൽ ഭഗവാന്റെ അതീന്ദ്രിയ രൂപം ദർശിച്ച് ആർക്കും പരിപൂർണ തൃപ്തിയാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ രൂപം ദർശിച്ചാൽ ഒരാൾക്കും എന്ത് സംഭവിക്കില്ല? പരിപൂർണത, തൃപ്തി അനുഭവപ്പെടാനായിട്ട് കഴിയില്ല. എന്തെന്നാൽ നവനവങ്ങളായ സൗന്ദര്യങ്ങൾ സദാ ആവിഷ്കൃതമായി കൊണ്ടിരിക്കുന്നു. ഭഗവാൻ എങ്ങനെയാണ്? നവനവങ്ങളായിട്ടുള്ള സൗന്ദര്യങ്ങള്, പുതിയ രീതിയിൽ പുതിയ ആ സൗന്ദര്യം ഭഗവാനെ നോക്കുന്തോറും നമുക്ക് എന്താണ്? ആ സൗന്ദര്യം വർദ്ധിച്ച് വരുന്നതായിട്ടാണ് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, പരിവാരങ്ങൾ തുടങ്ങിയവയെല്ലാം ആത്മീയ ആവിഷ്കാരങ്ങളാണ്. മാത്രമല്ല ഭഗവാന്റെ ദിവ്യനാമജപത്തിൽ പരിപൂർണ തൃപ്തി എന്നതില്ല. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ചുള്ള സംവാദങ്ങളിലും പൂർണ്ണ തൃപ്തി കൈവരില്ല. കൂടാതെ ഭഗവാന്റെ പരിവാരങ്ങൾക്കും പരിമിതിയില്ല. അദ്ദേഹം എല്ലാറ്റിന്റെയും സ്രോതസ്സും അപരിമിതനുമാണ്. അപ്പൊ ഭഗവാൻ അങ്ങനെയാണ്. ഭഗവാന്റെ നാമരൂപ ഗുണം, പിന്നെ പരിവാരങ്ങള് തുടങ്ങിയവയെല്ലാം തന്നെ ആത്മീയമായിട്ടുള്ളതാണ്. എല്ലാം ഭൗതികമല്ല, ഒക്കെ ആത്മീയമായിട്ടുള്ള ആവിഷ്കാരങ്ങളാണ്. മാത്രമല്ല ഭഗവാന്റെ നാമജപത്തില് പൂർണ്ണ തൃപ്തി എന്നതില്ല. നാമജപത്തിലോ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ചുള്ള സംവാദങ്ങള്, ഇതിലൊന്നും നമുക്ക് എന്ത് സാധിക്കില്ല? പരിപൂർണ തൃപ്തി കൈവരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഭഗവാന്റെ പരിവാരങ്ങൾക്കും എന്തില്ല? ഒരു പരിമിതിയില്ല. ഭഗവാൻ എല്ലാത്തിന്റെയും സ്രോതസ്സും അപരിമിതനാണ്. ആര്? ഭഗവാൻ. ശ്ലോകം 26. ഹരേ കൃഷ്ണ.
ശ്രിയോ നിവാസയസ്യാര പാനപാത്രം മുഖം ദൃശാം പ്രഭവോ ലോകപാലാനാം സാരാങ്കാണാം പദാംബുജം. ശ്രിയോ നിവാസയസ്യാര യസ്യോര പാനപാത്രം മുഖം ദൃശ്യാം ബാഹവോ ലോകപാലാനാം സാരംഗാണാം പദാംബുജം. ഹരേ കൃഷ്ണ ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. സാരംഗാണാം പദാംബുജം. മുഖം ദിശാം ബാഹവോ ലോകപാലനാം സാരംഗാണാം പദാംബുജം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീയ ഐശ്വര്യ ദേവതയുടെ വാസസ്ഥലം. യസ്യ ആരുടെ, ഉര മാറിടം, പാനപാത്രം മുഖം വദനം, ദൃശാം നയനങ്ങളുടെ, ബാഹവ ബാഹുക്കൾ, ലോകപാലാനാം നിർവാഹകരായ ദേവന്മാരുടെ, സാരാംഗാണാം സത്തയെ അഥവാ സാരാംശത്തെ കുറിച്ച് മാത്രം സംസാരിക്കുകയും ആലപിക്കുകയും ചെയ്യുന്ന ഭക്തരുടെ, പദ ആംബുജം പദകമലങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാന്റെ മാറിടം ഐശ്വര്യ ദേവതയുടെ ധാമമാകുന്നു. മനോഹരമായത് എല്ലാറ്റിനെയും കൊതിക്കുന്ന നയനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായ വദനം പാനപാത്രമാകുന്നു. അദ്ദേഹത്തിന്റെ ബാഹുക്കൾ കാര്യനിർവാഹകരായ ദേവന്മാരുടെ വിശ്രമ സ്ഥലമാകുന്നു. ഭഗവാനെയൊഴികെ മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഒരിക്കലും സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധഭക്തരുടെ അഭയസ്ഥാനമാകുന്നു ഭഗവാന്റെ പാദപങ്കജങ്ങൾ. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ മാറിടം ആരുടെ സ്ഥലമാണ്? ഐശ്വര്യ ദേവതയുടെ ധാമമാണ് ഭഗവാന്റെ മാറിടം. മാത്രമല്ല ഭഗവാന്റെ മനോഹരമായതെല്ലാറ്റിനെയും കൊതിക്കുന്ന നയനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ചന്ദ്രസമാനമായ വദനം പാത്രമാകുന്നു. അപ്പൊ ഭഗവാൻ മനോഹരമായതൊക്കെ കൊതിക്കുന്ന കണ്ണുകൾക്ക് എന്താണ് പറയുന്നത്? ചന്ദ്രന്റെ സമാനമായിട്ടുള്ള വദനം പാത്രമാകുന്നു. ഭഗവാന്റെ ചന്ദ്രസമാനമായിട്ടുള്ള മുഖം പാത്രമാകും, പാനപാത്രമാകുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ ബാഹുക്കള് ആരുടെ വിശ്രമ സ്ഥലമാണ്? ദേവന്മാരുടെ വിശ്രമ സ്ഥലമാണ്. പിന്നെ ഭഗവാനെ ഒഴികെ മറ്റൊരു വിഷയത്തെയും കുറിച്ച് ഒരിക്കലും സംസാരിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യാത്ത ശുദ്ധ ഭക്തന്മാരുടെ അഭയസ്ഥാനമാണ് എന്ത്? ഭഗവാന്റെ പാദപങ്കജങ്ങൾ എന്ന് പറയുന്നത് ശുദ്ധ ഭക്തന്മാരുടെ അഭയസ്ഥാനമാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവാൻ തന്റെ അതീന്ദ്രിയ ധാമമായ ചിന്താമണി ധാമത്തിൽ അനേകായിരക്കണക്കിന് ഐശ്വര്യ ദേവതമാരാൽ സർവ്വ ആദരങ്ങളോടും കൂടി സദാ പരിസേവിതനാണെന്ന വിവരം വേദസാഹിത്യങ്ങൾ അവർക്കായി നൽകുന്നു. ഭഗവാന്റെ ആ അതീന്ദ്രിയ ധാമത്തിൽ മരങ്ങളെല്ലാം കൽപ്പവൃക്ഷങ്ങളും കെട്ടിടങ്ങളും ചിന്താമണി കല്ലുകളാൽ നിർമ്മിതവുമാകുന്നു. ഭഗവാൻ ഗോവിന്ദൻ അവിടെ തന്റെ സ്വാഭാവിക വൃത്തിയായി സുരഭി പശുക്കളെ മേയ്ക്കുന്നതിൽ നിരതനായിരിക്കുന്നു. ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങളിൽ നാം ആകർഷിതരാകുന്ന പക്ഷം ഈ ഐശ്വര്യ ദേവതകളെ ദർശിക്കുവാൻ താനെ സാധ്യമാകുന്നു. തങ്ങളുടെ ശുഷ്കമായ സൈദ്ധാന്തിക ശീലം കാരണം അവ്യക്തിഗതവാദികൾക്ക് ഇത്തരം ദേവിമാരെ വീക്ഷിക്കുവാൻ സാധ്യമല്ല. ഇവിടെ ഭഗവാൻ തന്റെ അതീന്ദ്രിയ ധാമമായ ചിന്താമണി ധാമത്തിലെ അനേകായിരക്കണക്കിന് ഐശ്വര്യ ദേവതകളാൽ സർവ്വ ആദരങ്ങളോടും കൂടി സദാ പരിസേവിതനാണെന്ന വിവരം സാഹിത്യങ്ങൾ അവർക്കായി നൽകുന്നു. അപ്പൊ നമുക്കറിയാം, ബ്രഹ്മസംഹിതയിലും പറയുന്നല്ലേ, ലക്ഷ്മി സഹസ്ര സംഭ്രമ്യ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി എന്ന് പറയുന്നത്. അതായത് ആയിരക്കണക്കിന് ലക്ഷ്മിമാര് ഐശ്വര്യ ദേവതകളാൽ സർവ്വ ആദരങ്ങളോടും കൂടി ഭഗവാനെ സദാ സേവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വേദസാഹിത്യങ്ങളിൽ പറയുന്നതാണിത്. ഭഗവാന്റെ ആ അതീന്ദ്രിയ ധാമത്തിൽ മരങ്ങളെല്ലാം കൽപ്പവൃക്ഷങ്ങളും കെട്ടിടങ്ങളെല്ലാം ചിന്താമണി കല്ലുകളാൽ നിർമ്മിതവുമാകുന്നു. അപ്പൊ ഭഗവാന്റെ ധാമത്തിൽ എങ്ങനെയാണ്? മരങ്ങൾ എങ്ങനെയാണ്? കൽപ്പവൃക്ഷങ്ങളാണ്. കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? കൽപ്പവൃക്ഷങ്ങള് ചോദിക്കുന്നതെല്ലാം തരുന്നതാണ് അല്ലെ. ചിന്താമണി കല്ലുകളോ? അതും അങ്ങനെ തന്നെ. നമ്മളെ ആഗ്രഹം സാധിപ്പിക്കുന്നു.
സാധിക്കും. അതായത് നമ്മൾ ചിന്തിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നത് മുഴുവൻ നടത്തി തരുന്നതാണ്. അപ്പൊ കൽപ്പവൃക്ഷമായാലും ചിന്താമണിയുടെ പ്രത്യേകത എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാം നമുക്ക് കിട്ടും, നമ്മൾ ചിന്തിക്കുന്നത് മുഴുവൻ നമുക്ക് കിട്ടും. അപ്പൊ ഭഗവാന്റെ ധാമത്തിലുള്ള മരങ്ങൾ കൽപ്പവൃക്ഷങ്ങളാണ്, കെട്ടിടങ്ങളെല്ലാം ചിന്താമണി കല്ലുകളാൽ നിർമ്മിതവുമാകുന്നു. അപ്പൊ ഭഗവാൻ ഗോവിന്ദൻ അവിടെ തന്റെ സ്വാഭാവിക വൃത്തിയായി സുരഭി പശുക്കളെ മേയ്ക്കുന്നതിൽ നിരതനായിരിക്കുന്നു. ഭഗവാൻ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്വാഭാവിക വൃത്തിയായിട്ട് സുരഭി പശുക്കളെ മേയ്ക്കുന്നതിൽ നിരതനായിരിക്കുകയാണ് ആര്? ഭഗവാൻ. ഇവിടെ ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങളിൽ ആകർഷിതരാകുന്ന പക്ഷം ഈ ഐശ്വര്യ ദേവതകളെ ദർശിക്കുവാൻ താനെ സാധ്യമാകുന്നു. അപ്പൊ നമ്മള് ഭഗവാന്റെ ശാരീരിക ലക്ഷണങ്ങളിൽ, നമുക്ക് ഭഗവാന്റെ സൗന്ദര്യത്തിൽ നമ്മൾ ആകർഷിതരാകുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഐശ്വര്യ ദേവതകളെ ദർശിക്കാനും നമുക്ക് സാധിക്കും. തങ്ങളുടെ ശുഷ്കമായ സൈദ്ധാന്തിക ശീലം കാരണം അവ്യക്തിഗതവാദികൾക്ക് ഇത്തരം ദേവിമാരെ വീക്ഷിക്കുവാൻ സാധ്യമല്ല. പക്ഷെ ആർക്ക് സാധിക്കുന്നില്ലത്? അവ്യക്തിഗതവാദികൾക്ക്. കാരണം ഭഗവാനെ പോലും കാണാത്തവർക്ക് പിന്നെ ലക്ഷ്മി ദേവിയെ കാണാനായിട്ട് ഒട്ടും സാധിക്കില്ല അല്ലെ? അപ്പൊ ഭഗവാനെ ദർശിക്കാത്തവർക്ക് ആരെ വീക്ഷിക്കാനും സാധിക്കുന്നില്ല? ദേവിമാരെ വീക്ഷിക്കാനും സാധിക്കുന്നില്ല. സുന്ദരമായ സൃഷ്ടിയാൽ കവരപ്പെട്ട ചിത്രകാരന്മാർ പരിപൂർണ തൃപ്തിക്കായി ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുന്നതാണ് ശ്രേഷ്ഠമായത്. അപ്പൊ സുന്ദരമായ സൃഷ്ടിയാൽ കവരപ്പെട്ട ചിത്രകാരന്മാര് എന്താ ചെയ്യുന്നത്? പരിപൂർണ തൃപ്തിക്കായിട്ട് ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവാന്റെ വദനം സൗന്ദര്യത്തിന്റെ മൂർത്തിമത് ഭാവമാകുന്നു. മനോഹരമായ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പുഞ്ചിരിയും പക്ഷികളുടെ കർണമധുരമായ കളകൂജനങ്ങൾ എന്ന് പറയപ്പെടുന്നവ ഭഗവാന്റെ മന്ത്രിക്കുന്ന ശബ്ദത്തിന്റെ നിദർശനങ്ങളുമാകുന്നു. വിശ്വപ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായി വിവിധ വകുപ്പുകളുടെ സേവനത്തിൽ ചുമതല വഹിക്കുന്ന ഭരണനിർവാഹകരായ ദേവന്മാരുണ്ട്. മാത്രമല്ല ഭരണകൂടത്തിന്റെ സേവനത്തിൽ തീരെ ചെറിയ കാര്യനിർവാഹകരായ ദേവന്മാരുമുണ്ട്. അവർ മറ്റു പ്രതിയോഗികളെ സദാ ഭയപ്പെടുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ ചിത്രകാരന്മാര്, ഭഗവാന്റെ സുന്ദരമായ സൃഷ്ടിയാൽ കവരപ്പെട്ട ചിത്രകാരന്മാര് പരിപൂർണ തൃപ്തിക്കായിട്ട് ഭഗവാന്റെ മനോഹരമായ വദനം ദർശിക്കുന്നത് ശ്രേഷ്ഠമായതാണ്. അപ്പൊ ഭഗവാന്റെ വദനം, ഭഗവാന്റെ മുഖം ദർശിക്കാന്ന് പറഞ്ഞത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പറയാണ് തൃപ്തിക്കായിട്ട്. ഭഗവാന്റെ വദനം സൗന്ദര്യത്തിന്റെ മൂർത്തിമത് ഭാവമാണെന്ത്? ഭഗവാന്റെ വദനം എന്ന് പറയുന്നത്. മനോഹരമായ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് എന്താണ്? ഭഗവാന്റെ പുഞ്ചിരിയാണ്. പിന്നെ പക്ഷികളുടെ കർണമധുരമായ കളകൂജനങ്ങൾ എന്ന് പറയപ്പെടുന്നത് എന്താണ് പറഞ്ഞ? ഭഗവാന്റെ മന്ത്രിക്കുന്ന ശബ്ദത്തിന്റെ നിദർശനങ്ങളാകുന്നു. അപ്പൊ ഭഗവാന്റെ ശബ്ദം, മന്ത്രിക്കുന്ന സൗണ്ട്, അതാണ് പക്ഷികളുടെ കർണമധുരമായ കളകൂജനങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ വിശ്വപ്രപഞ്ചത്തിന്റെ നടത്തിപ്പിനായിട്ട് വിവിധ വകുപ്പുകളുടെ സേവനത്തില് ചുമതല വഹിക്കുന്ന ആര്? ദേവന്മാര്. പല പല വകുപ്പുകളില് സേവനം ചെയ്തിരിക്കുന്നവരാണ് ആര്? ഭരണനിർവാഹകരായിട്ടുള്ള ദേവകന്മാര്. അവര് തീരെ ചെറിയ കാര്യനിർവാഹകരായ ദേവന്മാര്. ഇപ്പൊ പലതരത്തിലുണ്ടല്ലേ? ഭരണസേവനത്തിൽ തീരെ ചെറിയ അല്ലെങ്കിൽ കാര്യനിർവാഹകരായിട്ടുള്ള ദേവന്മാരും ഉണ്ട്. അവർ മറ്റു പ്രതിയോഗികളെ സദാ ഭയപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? മറ്റുള്ള പ്രതിയോഗികളെ സദാ ഭയപ്പെട്ടുകൊണ്ടേ ഇരിക്കും. എന്നാൽ അവർ ഭഗവത് ബാഹുക്കളിൽ അഭയം പ്രാപിക്കുന്ന പക്ഷം ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും എപ്പോഴും അവരെ സംരക്ഷിക്കാൻ ഭഗവാന് കഴിയും. അപ്പൊ പക്ഷെ ഇവർക്ക് എന്തുണ്ടാവില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുമ്പോ, ഭഗവാന്റെ ബാഹുക്കളില് അഭയം തേടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെന്തുണ്ടാവില്ല? അവർക്ക് ഭഗവാന്റെ സംരക്ഷണം കിട്ടും. അവർക്കൊന്നിനെയും ഭയപ്പെടേണ്ട, ശത്രുക്കളെ ആക്രമണത്തിൽ നിന്നും അവര് സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്കൊന്നിനെയും ഭയക്കേണ്ട ആവശ്യം വരുന്നില്ല. ഭരണനിർവഹണ സേവനത്തിൽ നിയുക്തനായ ഭഗവാന്റെ ഒരു വിശ്വസ്ത സേവകൻ മാതൃകാ ഭരണാധിപനാണെന്ന് മാത്രമല്ല പൊതുജനങ്ങളുടെ താല്പര്യത്തെ നല്ലവണ്ണം സംരക്ഷിക്കാൻ കഴിയുന്നവനുമാകുന്നു. ഭരണാധിപന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മറ്റുള്ളവർ അവരാൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളെ കൊടും ദുരിതത്തിലേക്ക് നയിക്കുന്ന കാലപ്പിഴവിന്റെ പ്രതീകങ്ങളാകുന്നു. ഭഗവത് കരങ്ങളുടെ സംരക്ഷണത്തിന് കീഴിൽ ഭരണാധിപന്മാർക്ക് സുരക്ഷിതമായി നിലകൊള്ളാൻ കഴിയും.
അപ്പൊ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും എപ്പോഴും അവരെ സംരക്ഷിക്കാൻ ഭഗവാന് കഴിയും, ഭഗവാന്റെ ബാഹുക്കളിൽ അഭയം തേടുകയാണെങ്കിൽ ദേവന്മാർക്ക്. ഭരണനിർവഹണ സേവനത്തിൽ നിയുക്തനായ ഭഗവാന്റെ ഒരു വിശ്വസ്ത സേവകൻ മാതൃകാ ഭരണാധിപനാണെന്ന് മാത്രമല്ല പൊതുജനങ്ങളുടെ താല്പര്യത്തെ നല്ലവണ്ണം സംരക്ഷിക്കാൻ കഴിയുന്നവനുമാകുന്നു. അപ്പൊ ഭഗവാന്റെ കാര്യനിർവഹണത്തിൽ ഭഗവാൻ ഏൽപ്പിക്കുന്ന ജോലികൾ ചെയ്യുന്നവര്, അങ്ങനത്തെ സേവനത്തിൽ നിയുക്തനായിട്ടുള്ള ഭഗവാന്റെ സേവകന്മാർ എങ്ങനെയായിരിക്കും? മാതൃകാ ഭരണം കാഴ്ചവെക്കുന്നവരാണെന്ന് മാത്രമല്ല പൊതുജനങ്ങളെ നല്ലവണ്ണം സംരക്ഷിക്കാൻ കഴിയുന്നവരുമാകും. ഭരണാധിപന്മാർ എന്ന് വിശേഷിക്കപ്പെടുന്ന മറ്റുള്ളവർ അവരാൽ ഭരിക്കപ്പെടുന്ന ജനങ്ങളെ കൊടും ദുരിതത്തിലേക്ക് നയിക്കുന്ന കാലപ്പിഴവിന്റെ പ്രതീകങ്ങളാകുന്നു. പക്ഷെ നമ്മൾ കാണുന്നത് അല്ലെ, ഭൗതിക ലോകത്തിൽ കാണുന്ന ഭരണാധിപന്മാർ എന്ന് പറയപ്പെടുന്നവർ എങ്ങനെയുള്ളവരാണ്? ജനങ്ങളുടെ ക്ഷേമത്തിനല്ല പ്രവർത്തിക്കുന്നത്, അവരെ കൊടും ദുരിതത്തിലേക്ക് നയിക്കുന്ന പ്രതീകങ്ങളാണ് ഇവരെല്ലാം തന്നെ. ഭഗവത് കരങ്ങളുടെ സംരക്ഷണത്തിന് കീഴിൽ ഭരണാധിപന്മാർക്ക് സുരക്ഷിതമായി നിലകൊള്ളാൻ കഴിയും. പക്ഷെ ഭഗവാന്റെ കരങ്ങളുടെ സംരക്ഷണത്തിൽ എന്താ സാധിക്കുന്നത്? ഭരണാധിപന്മാർക്കും സുരക്ഷിതമായിട്ട് നിലകൊള്ളാനായിട്ട് സാധിക്കും. സർവ്വതിന്റെയും അന്തസത്ത പരമപുരുഷ ഭഗവാനാകുന്നു. അദ്ദേഹത്തെ സാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തെ കുറിച്ച് പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെ സാരംഗർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിശേഷിപ്പിക്കുന്നു. ശുദ്ധഭക്തർ സദാ ഭഗവത് പാദാംബുജങ്ങളെ അഭിലഷിക്കുന്നു. ഭഗവത് പങ്കജങ്ങളിൽ ഭക്തരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കപ്പെടുന്ന വിശിഷ്ടമായ തേനുണ്ട്. ഭക്തർ സദാ തേനിന് പിറകെ പായുന്ന തേനീച്ചകളെ പോലെയാണ്. ഗൗഡിയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശ്രേഷ്ഠ ഭക്താചാര്യനായ ശ്രീല രൂപഗോസ്വാമി ഈ പങ്കജത്തിലെ തേനീച്ചയെ കുറിച്ച് സ്വയം തേനീച്ചയോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം ഒരു ഗാനം ആലപിച്ചിരുന്നു. അല്ലയോ എന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, ഞാൻ എന്റെ പ്രാർത്ഥനകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനായി യാചിക്കുന്നു. എന്റെ മനസ്സ് തേനീച്ചയെ പോലെ അല്പം തേനിനായി കേഴുന്നു. ആകയാൽ ദയവായി എന്റെ തേനീച്ച സമാനമായ മനസ്സിന് സർവ അതീന്ദ്രിയ മധുവിന്റെയും ഉറവിടമായ അങ്ങയുടെ പാദകമലങ്ങളിൽ ഒരിടം നൽകിയാലും. ഇവിടെ സർവ്വതിന്റെയും അന്തസത്ത പരമപുരുഷനായ ഭഗവാനാണ് എല്ലാറ്റിന്റെയും അന്തസത്ത. അപ്പൊ ഭഗവാൻ ഇവിടെ എന്ത് പറയും? അദ്ദേഹത്തെ സാരം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന് സാരം എന്നും പറയും. ഭഗവാനെ കുറിച്ച് പാടുകയും സംസാരിക്കുകയും ചെയ്യുന്നവരപ്പൊ നമ്മൾ എന്ത് പറയും? സാരംഗർ അഥവാ ശുദ്ധഭക്തർ എന്ന് വിശേഷിപ്പിക്കും. ശുദ്ധഭക്തന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? സദാ ഭഗവത് പാദാംബുജങ്ങൾ അഭിലഷിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ശുദ്ധഭക്തന്മാർ എപ്പോഴും ആഗ്രഹിക്കുന്ന എന്താണ്? ഭഗവാന്റെ പാദപങ്കജങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ഭക്തരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കപ്പെടുന്ന വിശിഷ്ടമായ തേനുണ്ട്. ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ എന്തുണ്ടെന്നാ പറയുന്നത്? ഭക്തന്മാരാൽ അതീന്ദ്രിയമായി ആസ്വദിക്കുന്ന വിശിഷ്ടമായ ഒരു തേൻ എന്തിലുണ്ട്? ഭഗവാന്റെ പാദപങ്കജങ്ങളിലുണ്ട്. ഭക്തർ സദാ തേനിന് പുറകെ പായുന്ന തേനീച്ചകളെ പോലെയാണ്. കാരണം ഭക്തന്മാർ ആഗ്രഹിക്കുന്നത് ഭഗവാന്റെ ആ പാദപങ്കജമാണ്. അപ്പൊ ഭക്തന്മാരാരെ പോലെയാണ്? തേനീച്ച പോലെയാണ്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശ്രേഷ്ഠ ഭക്താചാര്യനായിട്ടുള്ള രൂപഗോസ്വാമി ഈ പങ്കജത്തിലെ തേനിനെ കുറിച്ച് സ്വയം തേനീച്ചയോട് സാമ്യപ്പെടുത്തിക്കൊണ്ട് ഇപ്രകാരം ഒരു ഗാനം ആലപിച്ചിരിക്കുന്നു. അപ്പൊ അതിന്റെ മീനിങ് കൊടുത്തിരിക്കുകയാണ്. അല്ലയോ എന്റെ ശ്രീകൃഷ്ണ ഭഗവാനെ, ഞാൻ എന്റെ പ്രാർത്ഥനകൾ അങ്ങേക്ക് സമർപ്പിക്കുന്നതിനായി യാചിക്കുന്നു. ഞാൻ എന്റെ പ്രാർത്ഥനകള് ഭഗവാന് സമർപ്പിക്കുന്നതിനായിട്ട് യാചിക്കുന്നു. എന്റെ മനസ്സ് തേനീച്ചയെ പോലെ അല്പം തേനിനായി കേഴുന്നു. അപ്പൊ എന്റെ മനസ്സെന്താണ്? അല്പം തേനിന് വേണ്ടിയിട്ട് കേഴുന്നതാണ് എന്റെ മനസ്സ്. ആകയാൽ ദയവായി എന്റെ തേനീച്ച സമാനമായ മനസ്സിന് സർവ അതീന്ദ്രിയ മധുവിന്റെയും ഉറവിടമായ അങ്ങയുടെ പാദകമലങ്ങളിൽ ഒരിടം നൽകിയാലും. അപ്പൊ എന്ത് വേണം? എന്റെ മനസ്സിന് ഭഗവാന്റെ പാദകമലങ്ങളിൽ ഒരിടം നൽകണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വർഷങ്ങളോളം ഗാഠമായ ധ്യാനത്തിൽ നിരതരായിട്ടും ബ്രഹ്മദേവനെ പോലുള്ള മഹാദേവന്മാർ പോലും അങ്ങയുടെ പാദാംബുജങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. വർഷങ്ങളോളം ഗാഠമായ ധ്യാനത്തിൽ നിരതരായിട്ടും ബ്രഹ്മദേവനെ പോലുള്ള മഹാദേവന്മാർ പോലും അങ്ങയുടെ പാദാംബുജങ്ങളിലെ നഖങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ബ്രഹ്മദേവനെ പോലുള്ള മഹാദേവന്മാര് പോലും അങ്ങയുടെ പാദാംബുജങ്ങളിലെ നഖങ്ങളിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികളെ ദർശിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. എന്താ ഇവിടെ അങ്ങനെ പറയാൻ കാരണം എന്താണ്? വർഷങ്ങളോളം ഗാഠമായ ധ്യാനത്തിൽ നിരതരായിട്ട് പോലും. കാരണം ബ്രഹ്മദേവനൊന്നും എന്ത് സാധിക്കുന്നില്ല? ഭഗവാൻ എപ്പോഴും കാണാനായിട്ട് സാധിക്കുന്നില്ല.
എങ്കിലും അല്ലയോ അപ്രമാദഗതിയായ ഭഗവാനെ, അങ്ങയെ ശരണം പ്രാപിച്ച ഭക്തരോട് അങ്ങ് അതിയായ കൃപയുള്ളവനാകയാൽ എന്റെ അതിയായ മോഹം അവിധത്തിലുള്ളതാകുന്നു. പക്ഷെ ഭഗവാൻ ഭക്തന്മാരോട് എപ്പോഴും എങ്ങനെയാണ്? വളരെ കൃപയുള്ളവനാണ്. അപ്പൊ ഭഗവാന്റെോട് ഭയങ്കര ഭക്തന്മാരോട് കൃപയുള്ളവനാണ് ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് എന്റെ അതിയായ മോഹം അവിധത്തിലുള്ളതാകുന്നു. അല്ലയോ മാധവ, അങ്ങയുടെ പാദാംബുജ സേവനത്തിനുള്ള ശുദ്ധമായ ഭക്തി എനിക്കില്ലെന്ന് എനിക്കറിയാമെങ്കിലും അങ്ങ് അചിന്യമായ വിധത്തിൽ ശക്തിമാനാകിയാൽ അസാധ്യമായതെന്തും നടപ്പിലാക്കുവാൻ അങ്ങേക്ക് കഴിയും. അപ്പോ അങ്ങയുടെ പാദാംബുജ സേവ ചെയ്യാനുള്ള അശുദ്ധ ഭക്തി എനിക്കില്ല. പക്ഷെ എന്നാലും എന്ത് സാധിക്കും? അങ്ങേക്ക് അചിന്യമായ വിധത്തിൽ ശക്തിമാനാണ് അങ്ങ്. അതുകൊണ്ട് തന്നെ അസാധ്യമായതെല്ലാം നടപ്പാക്കാനായിട്ട് അങ്ങേക്ക് കഴിയും എന്നാണ് ഇവിടെ ആ ഭക്തൻ പറയുന്നത് അല്ലെ. അതുകൊണ്ട് സ്വർഗരാജ്യത്തിലെ പീയൂഷത്തെ പോലും അങ്ങയുടെ പാദാംബുജങ്ങൾ അപഹസിക്കുന്നു. ആകയാൽ ഞാൻ അവയാൽ അങ്ങേയറ്റം ആകർഷിതനായിരിക്കുന്നു. അല്ലയോ പരമശാശ്വത, ആകയാൽ അങ്ങയുടെ അതീന്ദ്രിയ സേവനത്തിന്റെ രുചി ശാശ്വതമായി ആസ്വദിക്കാൻ കഴിയുമാറ് എന്റെ മനസ്സ് അങ്ങയുടെ പാദകമലങ്ങളിൽ സ്ഥിരീകൃതമായിരിക്കുവാൻ ദയവായി അനുവദിച്ചാലും. പാദാംബുജങ്ങളിൽ ഇടം ലഭിക്കുകയാൽ മാത്രം ഭഗവത് ഭക്തർ സംതൃപ്തരാകുന്നു. അവർ അദ്ദേഹത്തിന്റെ സർവമനോഹരമായ വദനം ദർശിക്കുവാൻ കാക്ഷിക്കുകയോ ഭഗവാന്റെ ബലവത്തായ ബാഹുക്കളുടെ സംരക്ഷണം ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അവർ സ്വഭാവേന വിനയാന്വിതരാകുന്നു. ഭഗവാൻ സദാ അത്തരം വിനയാന്വിതരായ ഭക്തരോട് ചായ്വുള്ളവനാകുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ എന്താ പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നതാണ് അല്ലെ. അപ്പൊ സ്വർഗരാജ്യത്തിലെ പീയൂഷത്തെ പോലും അങ്ങയുടെ പാദാംബുജങ്ങൾ അപഹസിക്കുന്നു. സ്വർഗരാജ്യത്തിലെ പീയൂഷം പോലും എന്താണ്? ഭഗവാന്റെ പാദാംബുജങ്ങളെ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവയാൽ അങ്ങേയറ്റം ആകർഷിതനായിരിക്കുന്നു. അതുകൊണ്ട് ഞാനും എന്താണ്? അങ്ങേയറ്റം ഭഗവാന്റെ പാദങ്ങളില് ആകർഷിതനാണ്. അല്ലയോ ശാശ്വത, ആകയാൽ അങ്ങയുടെ അതീന്ദ്രിയ സേവനത്തിന്റെ രുചി ശാശ്വതമായി ആസ്വദിക്കാൻ കഴിയുമാറ് എന്റെ മനസ്സ് അങ്ങയുടെ പാദകമലങ്ങളിൽ സ്ഥിരീകൃതമായിരിക്കുവാൻ ദയവായി അനുവദിച്ചാൽ. അപ്പൊ അതുകൊണ്ട് അങ്ങ് എന്താണ്? എനിക്കും ഒരു അവസരം തരണം. ഭഗവാന്റെ പാദങ്ങളില് എന്താ പറയാ, പാദങ്ങൾ അഭയം പ്രാപിക്കാനുള്ള അവസരം എനിക്ക് തന്നാലും. പാദാംബുജങ്ങളിൽ ഇടം ലഭിക്കുകയാൽ മാത്രം ഭക്തന്മാര് സംതൃപ്തരാകുന്നു. അവർ അദ്ദേഹത്തിന്റെ സർവമനോഹരമായ വദനം ദർശിക്കുവാൻ കാക്ഷിക്കുകയോ ഭഗവാന്റെ ബലവത്തായ ബാഹുക്കളുടെ സംരക്ഷണം ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ ഒരിക്കലും ഭക്തന്മാർ എന്താഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ വദനം ദർശിക്കാനോ മനോഹരമായ വദനം ദർശിക്കാനോ ബാഹുക്കളുടെ സംരക്ഷണം അല്ല അവർ ആഗ്രഹിക്കുന്നത്. അവരെന്താണ്? ഭഗവാന്റെ പാദപങ്കജങ്ങളിലെ ഒരു സ്ഥാനമാണ്, ആശ്രയമാണ് അവർ ആഗ്രഹിക്കുന്നത്. സ്വഭാവേന ഭഗവത് ഭക്തന്മാർ എങ്ങനെയാണ്? വിനയാന്വിതരാകുന്നു. ഭഗവാൻ സദാ അത്തരം വിനയാന്വിതരായ ഭക്തരോട് ചായ്വുള്ളവനാകുന്നു. അപ്പൊ ഭഗവാൻ സ്വഭാവേന എങ്ങനെയാണ് പറയുന്നത്? സദാ വിനയാന്വിതരായ ഭക്തരോട് ചായ്വുള്ളവനാണ് ഭഗവാൻ. ഭക്തന്മാരെപ്പോഴും വിനയാന്വിതരുമായിരിക്കും. ഹരേ കൃഷ്ണ. ശ്ലോകം 27. സീതാദപത്ര വ്യജനൈരൂപസ്കൃത വർഷിതാപതി പിശങ്കവാസ വനമാലയാ ഭവൗ ഖനോ യഥാർക്ക ഉടൂപചാപവൈദ്യുതൈ സീതാദപത്ര വ്യജനൈരൂപസ്കൃത പ്രസൂനവർഷൈരഭിവർഷിതാപതി പിശങ്കവാസ വനമാലയാ ഭവൗ ഖനോ യഥാർക്കോ ഉടൂപ ചാപവൈദ്യുതൈ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാദപത്ര ധവളഛത്രം
വ്യജനൈ ചാമരങ്ങളാൽ ഉപസ്കൃത സേവിക്കപ്പെട്ട് പ്രസൂന പുഷ്പങ്ങൾ വർഷൈ വൃഷ്ടിയാൽ അഭിവർഷിത അപ്രകാരം മൂടപ്പെട്ട് പതി വീതിയിൽ പിശങ്കവാസ പീതാംബരങ്ങളാൽ വനമാലയ പുഷ്പഹാരങ്ങളാൽ ഭവൗ അപ്രകാരമായി തീർന്നു ഘന മേഘം യഥ എന്ന പോലെ അർക്ക സൂര്യൻ ഉടൂപ ചന്ദ്രൻ ചാപ മഴവില്ല് വൈദ്യുതിയൈ മിന്നൽ പിണരാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദ്വാരകയിലെ പൊതുവീതിയിലൂടെ ഭഗവാൻ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ശിരസ് ഒരു വെൺകൊറ്റ കുടയാൽ വെയിലിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു. ഭഗവാൻ ദ്വാരകാവീതിയിലൂടെ സഞ്ചരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ശിരസിൽ എങ്ങനെയാണ് ഒരു വെൺകൊറ്റ കുടയാൽ വെയിലിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു ശിരസ്. വെൺചാമരങ്ങൾ അർത്ഥവൃത്താകൃതിയിൽ വീശുകയും വീതിയിലുടനീളം പുഷ്പവർഷം നടത്തുകയും ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പീതാംബരങ്ങളും പൂമാലകളും എല്ലാം ചേർന്ന് സൂര്യൻ ചന്ദ്രൻ മഴവില്ല് മിന്നൽ എന്നിവയാൽ ഏകകാലത്ത് പരിവേഷ്ടിക്കപ്പെട്ട കാർമേഘം പോലെ തോന്നിപ്പിച്ചു. അപ്പൊ ഭഗവാൻ ആ ദ്വാരകയിലെ വീതിയിലൂടെ സഞ്ചരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ശിരസ് വെൺകൊറ്റ കുട കൊണ്ട് വെയിലിൽ നിന്നും സംരക്ഷിച്ചു എന്ന് മാത്രമല്ല ചാമരങ്ങൾ വീശി വീതിയിലുടനീളം പുഷ്പവർഷം നടത്തി. പിന്നെ അദ്ദേഹത്തിന്റെ പീതാംബരങ്ങളും പിന്നെന്താണ് പൂമാലകളും എല്ലാം ചേർന്ന് സൂര്യൻ ചന്ദ്രൻ മഴവില്ല് മിന്നൽ എന്നിവയാൽ ഏകകാലത്ത് പരിവേഷ്ടിക്കപ്പെട്ട കാർമേഘം പോലെ തോന്നിപ്പിച്ചു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സൂര്യൻ ചന്ദ്രൻ മഴവില്ല് മിന്നൽ പിണർ എന്നിവ ആകാശത്ത് ഏകകാലത്ത് പ്രത്യക്ഷപ്പെടുകയില്ല. സൂര്യനുള്ളപ്പോൾ ചന്ദ്രപ്രകാശം അപ്രസക്തമായി തീരുന്നു. മേഘങ്ങളും മഴവില്ലും ഉണ്ടായാൽ മിന്നൽ പ്രാദുർഭവിക്കുന്നില്ല. ഭഗവാന്റെ ശാരീരിക വർണ്ണം പുതിയ വർഷകാല മേഘത്തെ പോലെയാണ്. ഇവിടെ അദ്ദേഹത്തെ മേഘത്തോട് ഉപമിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശിരസിന് മീതെ വെൺകൊറ്റ കുടയെ സൂര്യനോട് ഉപമിച്ചിരിക്കുന്നു. വെൺചാമര വീശറിയുടെ ചലനത്തെ ചന്ദ്രനോടും പുഷ്പവർഷത്തെ നക്ഷത്രങ്ങളോടും അദ്ദേഹത്തിന്റെ പീതമാർന്ന ഉടയാടകളെ മിന്നലിനോടും അദ്ദേഹത്തിന്റെ മാറിടത്തിലെ മലർമാലകളെ മഴവില്ലിനോടും ഉപമിച്ചിരിക്കുന്നു. ആകയാൽ ആകാശത്തിൽ സംഭവിക്കുന്ന എല്ലാ ഘടകങ്ങളും ഒരേ സമയം ഉണ്ടാവുക അസാധ്യമാകയാൽ ഉപമകളിലൂടെ അവയെ അനുയോജ്യമാക്കുക സാധ്യമല്ല. ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ ഈ ക്രമീകരണം സാധ്യമാകുകയുള്ളൂ. ഭഗവാൻ ശക്തിമാനാകുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അസാധ്യമായതെന്തും അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ സാധ്യമാക്കാൻ കഴിയും. എന്നാൽ ദ്വാരകാവീഥികളിലൂടെ ഭഗവാൻ സഞ്ചരിക്കുന്ന വേളയിൽ സൃഷ്ടിക്കപ്പെട്ട സ്ഥിതിവിശേഷം മനോഹരവും പ്രകൃതിയായുള്ള പ്രതിഭാസങ്ങളുടെ വിവരണങ്ങൾ ഒഴികെ ഒന്നിനോടും സാമ്യപ്പെടുത്താൻ കഴിയാത്തതുമാകുന്നു. എന്തൊരു നന്നായിട്ടാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. സൂര്യൻ ചന്ദ്രൻ മഴവില്ല് മിന്നൽ പിണർ എന്നിവ ആകാശത്ത് ഏകകാലത്ത് പ്രത്യക്ഷപ്പെടുകയില്ല. ഇതെല്ലാതും ഒരുമിച്ച് വരുന്നില്ല. സൂര്യനുള്ളപ്പോൾ എന്തുണ്ടാവില്ല? ചന്ദ്രന്റെ പ്രകാശം ഉണ്ടാവില്ല. മേഘങ്ങളും മഴവില്ലും ഉണ്ടായിക്കഴിഞ്ഞാൽ മിന്നൽ ഉണ്ടാകില്ല. ഭഗവാന്റെ ശാരീരിക വർണ്ണം പുതിയ വർഷകാല മേഘത്തെ പോലെയാണ്. അദ്ദേഹത്തെ മേഘത്തോട് ഉപമിച്ചിരിക്കുകയാണ് ഇവിടെ. ഭഗവാന്റെ ശിരസിന് മീതെ വെൺകൊറ്റ കുടയെ എന്തായിട്ടാണ് പറയുന്നത്? സൂര്യനോടാണ് ഉപമിക്കുന്നത്. വെൺചാമര വിശറിയുടെ ചലനത്തെ ചന്ദ്രനോടും പുഷ്പവർഷത്തെ നക്ഷത്രങ്ങളോടുമാണ് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പീതനിറമാർന്ന ഉടയാടകള് മിന്നലിനോടും അദ്ദേഹത്തിന്റെ മാറിടത്തിലെ മലർമാലകള് മഴവില്ലിനോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകാശത്തിൽ സംഭവിക്കുന്ന എല്ലാ ഘടകങ്ങളും ഒരേ സമയത്ത് ഉണ്ടാകുക എന്നുള്ളത് അസാധ്യമാണ്. അപ്പൊ ഈ ഉപമയിലൂടെ അത് എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ ശക്തി എങ്ങനെയാണ്? അചിന്ത്യമാണ്. അചിന്യമായ ശക്തിയാണ് ഭഗവാന്. അപ്പൊ ഭഗവാൻ അചിന്യനായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രമീകരണവും നമുക്ക് അചിന്യമാണ്. പക്ഷെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ എന്താണ്? അസാധ്യമായതെല്ലാം സാധ്യമാകുമെന്ന് പറയാം നമുക്ക്. അപ്പൊ അചിന്ത്യ ശക്തിയാൽ ഇതൊക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? സാധ്യമാക്കാനായിട്ട് കഴിയും. എന്നാൽ ദ്വാരകാവീഥികളിലൂടെ ഭഗവാൻ സഞ്ചരിക്കുന്ന വേളയിൽ സൃഷ്ടിക്കപ്പെട്ട ഈ സ്ഥിതിവിശേഷം മനോഹരവും പ്രകൃതിയായുള്ള പ്രതിഭാസങ്ങളുടെ വിവരണങ്ങൾ ഒഴികെ മറ്റൊന്നിനോടും സാമ്യപ്പെടുത്താൻ കഴിയാത്തതുമായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ വിശേഷങ്ങളൊക്കെ തന്നെ വേറെ ഒന്നിനോടും സാമ്യപ്പെടുത്താനായിട്ട് കഴിയാത്ത തരത്തിലുള്ളതായിരുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर प्रमानंदे हरि हरि बोल. हरे कृष्ण പറഞ്ഞ ഭഗവാന്റെ കേശവരി ധ്യാനിക്കുക. അതെ ഭഗവാന്റെ പാദങ്ങൾ അത്രയും ഐശ്വര്യമുള്ളതാണ്. നമ്മളൊരു കഥ ഓരോ അവയവങ്ങളും സൂര്യനെ പോലെ തേജസ് ഉള്ളത്. ഓരോ അവയവങ്ങളും ഭഗവാന്റെ അത്
വെളിച്ചം വരുന്നു. അത് മനസ്സിലെപ്പോഴും ധ്യാനിക്കുക. ഭഗവാന് സേവ ചെയ്യാൻ ഓർമ്മ വന്നാൽ തന്നെ കോടി കോടി നന്ദി. കേട്ട് കുറയ്ക്കണം. നമ്മള് കേട്ടിട്ടില്ലേ മാതാജി ഭഗവാന്റെ പാദ നമ്മള് ആലിലയില് കിടക്കുന്ന ഭഗവാന്റെ